ഹലോ അസ്സലാമു അലൈക്കും ഇറ്റ്സ് മീ റെയ്ഹാന ജാഫ വെൽക്കം ബാക്ക് ടു മൈ ചാനൽ. ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറയുന്നത് നമുക്ക് നല്ല ചുമയും അതേപോലെ കഫക്കെട്ടൊക്കെ ഉണ്ടാകുന്ന സമയത്ത് കുട്ടികൾക്ക് മുതിർന്നവർക്കൊക്കെ ഒരുപോലെ കഴിക്കാൻ പറ്റുന്ന ഒരു കഫ് സിറപ്പിൻ്റെ റെസിപ്പിയാണ് കേട്ടോ നമ്മളിന്ന് കാണിക്കുന്നത്. ഇത് നല്ല എഫക്റ്റീവായിട്ടുള്ള ഒരു അടിപൊളി റെമഡിയാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. നമുക്ക് ചുമയൊക്കെ പെട്ടെന്ന് ഒറ്റ ദിവസം കൊണ്ട് ഈ ഒരു കഫ് സിറപ്പ് നമ്മൾ കഴിക്കുകയാണെന്നുണ്ടെങ്കിൽ ഒറ്റ ദിവസം കൊണ്ട് ചുമയൊക്കെ മാറിപ്പോകുന്ന ഒരു അടിപൊളി കഫ് സിറപ്പാണ് കേട്ടോ നമ്മൾ ഉണ്ടാക്കിയെടുക്കുന്നത്. അതിന് വേണ്ടിയിട്ട് ഞാനൊരു 5-6 ചീരുള്ളി അതായത് കൊച്ചുള്ളി എടുത്ത് വെച്ചിട്ടുണ്ട്. ഇതിലേക്ക് ഞാൻ ഒരു 2 സ്പൂണ് തേനാണ് ഒഴിച്ച് കൊടുക്കുന്നത്. അപ്പോൾ തേന് നല്ല നാച്ചുറലായിട്ടുള്ള തേൻ തന്നെ എടുക്കാൻ നോക്കണം കേട്ടോ. അപ്പോൾ ഞാനൊരു 2 സ്പൂണ് തേൻ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. ഇത് കുട്ടികൾക്കായതുകൊണ്ടാണ് ഞാൻ 2 സ്പൂൺ ഒഴിച്ച് കൊടുക്കുന്നത് കേട്ടോ. വലിയ ആളുകൾക്കാണ് ഉണ്ടാക്കിയെടുക്കുന്നതെന്നുണ്ടെങ്കിൽ ഒരു 1.5 സ്പൂണ് തേനൊക്കെ ഒഴിച്ച് കൊടുത്താൽ മതി. അപ്പോൾ ഇപ്പോൾ ഞാനിത് കുട്ടിക്ക് ഉണ്ടാക്കുന്ന ആയതുകൊണ്ട് തന്നെ 2 സ്പൂണ് തേൻ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി ഇതിലേക്ക് നമുക്കൊരു 1/2 സ്പൂണ് സാദാ വെള്ളം കൂടെ ഒന്ന് ചേർത്ത് കൊടുക്കുക. എന്നിട്ട് ഇത് നമ്മൾ നല്ല പോലെ ഒന്ന് അരച്ചെടുക്കുകയാണ് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ മിക്സിയുടെ ചെറിയ ജാറിലിട്ട് നമ്മൾ നല്ല പോലെ ഇതൊന്ന് അരച്ചെടുക്കുക. നല്ല പേസ്റ്റ് പോലെ അരയേണ്ട ആവശ്യമൊന്നുമില്ല. നമുക്കിതൊന്ന് പിഴിഞ്ഞിട്ട് ഇതിൻ്റെ നീരെടുക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ജസ്റ്റ് ഒന്ന് അരച്ചെടുക്കുക. അപ്പോൾ ഞാനിത് അരച്ചെടുത്ത് വന്നിട്ടുണ്ട്, കണ്ടില്ലേ, ഇതുപോലെ ഞാനൊന്ന് അരച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കൊരു അരിപ്പയിലൂടെ ഇത് നന്നായിട്ടൊന്ന് അരിച്ചെടുക്കണം. അപ്പോൾ ഞാനിത് അരിപ്പയിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ ഒരു സ്പൂൺ വെച്ച് എന്തെങ്കിലും വെച്ചിട്ട് നമ്മളിതൊന്ന് പ്രസ് ചെയ്തിട്ട് നന്നായിട്ട് ഇതിൻ്റെ നീര് നമ്മൾ എടുക്കണം കേട്ടോ. അപ്പോൾ നന്നായിട്ട് ഇതിൻ്റെ ഈ നീരാണ് നമ്മൾ യൂസ് ചെയ്യുന്നത്. അപ്പോൾ നല്ല പോലെ ഒന്ന് അരിച്ചിട്ട് എടുക്കുക. അപ്പോൾ ഞാൻ ഇതൊന്ന് നന്നായിട്ടൊന്ന് അരിച്ചിട്ട് എടുക്കട്ടെ കേട്ടോ. അപ്പോൾ നമുക്കിതാ ഇത്രയും സിറപ്പാണ് നമുക്ക് കിട്ടിയിട്ടുള്ളത്. നല്ല എഫക്റ്റീവായിട്ടുള്ള ഒരു അടിപൊളി മരുന്നാണ് കേട്ടത്. നിങ്ങൾക്ക് എന്തായാലും യൂസ്ഫുൾ ആവും. അപ്പോൾ നല്ല ചുമയൊക്കെ ഉള്ള കുട്ടികൾക്ക് അതേപോലെ മുതിർന്ന ആളുകൾക്കൊക്കെ നല്ല വരണ്ട ചുമയൊക്കെ ഉള്ള സമയത്തൊക്കെ നമ്മളിത് കഴിക്കുകയാണെന്നുണ്ടെങ്കിൽ ഒറ്റ ദിവസം കൊണ്ട് തന്നെ നമുക്ക് നന്നായിട്ട് റിസൾട്ട് കിട്ടുന്ന ഒരു അടിപൊളി റെമഡിയാണ് കേട്ടോ. അപ്പോൾ എന്തായാലും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. ട്രൈ ചെയ്ത് നോക്കുന്ന ആളുകൾ ഉണ്ടെന്നുണ്ടെങ്കിൽ ഒന്ന് മറക്കാതെ കമൻറ്റ് ബോക്സിൽ നിങ്ങളുടെ അഭിപ്രായം ഒന്ന് അറിയിക്കുക കേട്ടോ. ഇത് ട്രൈ ചെയ്ത് നോക്കിയിട്ട് നിങ്ങൾക്ക് എന്താണ് കിട്ടിയിട്ടുള്ളതെന്നുള്ള ആ ഒരു റിസൾട്ട് ഒന്ന് കമൻറ്റിൽ അറിയിക്കുക. അപ്പോൾ നമ്മുടെ കഫ് സിറപ്പ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ചെറിയ കുട്ടികൾക്കൊക്കെ ആണെന്നുണ്ടെങ്കിൽ നമ്മളിത് ഒറ്റ ദിവസം കൊടുത്താൽ മതി. അതുകൊണ്ട് തന്നെ നന്നായിട്ട് കഫക്കെട്ടും അതേപോലെ ചുമയൊക്കെ നന്നായിട്ട് മാറും. പിന്നെ വലിയ ആളുകൾക്കും നമുക്ക് ആഴ്ചയിൽ ഒരു ദിവസമൊക്കെ ഇനിയിപ്പോൾ ചുമ ഒന്നും ഇല്ലാത്ത ആളുകളാണെങ്കിൽ പോലും നമ്മൾ ആഴ്ചയിലൊക്കെ നമ്മൾ ഇതുപോലെ ഒന്ന് ഉണ്ടാക്കിയിട്ട് കഴിക്കുകയാണെന്നുണ്ടെങ്കിൽ നല്ലതാണ് നമുക്ക്. അപ്പം നല്ല എഫക്റ്റീവായിട്ടുള്ള ഒരു അടിപൊളി മരുന്നാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും യൂസ്ഫുൾ ആയി എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക കേട്ടോ. അപ്പോൾ ഓക്കെ, ടാറ്റ, ബൈ.